മല്ലുസ് ഫുട്ബോൾ യൂണിവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സലീഷ്. 2022 ഖത്തർ വേൾഡ് കപ്പിൻ്റെ വീഡിയോ സീരീസ് ഇന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യത്തെ വീഡിയോയിൽ ജർമ്മൻ ഫുട്ബോൾ ടീമിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. 1954 മുതൽ 2022 വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ 8 തവണയാണ് ജർമ്മൻ ഫുട്ബോൾ ടീം വേൾഡ് കപ്പിൻ്റെ ഫൈനലിലെത്തുന്നത്. ഇതിൽ 4 തവണ ജേതാക്കളാവാൻ അവർക്ക് സാധിച്ചു. അവസാനമായി 2014 ജർമ്മനി കിരീടം നേടിയത്. എടുത്തു പറയേണ്ടത് അവരുടെ മുൻ കോച്ചായ യുവാഹിം ലോയുടെ ഒരു കോൺട്രിബ്യൂഷൻ തന്നെയാണ്. 2006 മുതൽ 2021 വരെ അദ്ദേഹം ജർമ്മൻ ടീമിൻ്റെ കോച്ചായിരുന്നു. അപ്പോൾ 194 മത്സരങ്ങളാണ് ജർമ്മനി അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ചത്. ഇതിൽ 124 മത്സരങ്ങളിൽ ജയിക്കാനും 40 മത്സരങ്ങൾ ഡ്രോയും 34 മത്സരങ്ങൾ തോൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൽ തന്നെ ജർമ്മൻ ടീമിൻ്റെ ഒരു പീക്ക് പെർഫോമൻസും ഒരു ലോയസ്റ്റ് പെർഫോമൻസും നമുക്ക് കാണാൻ സാധിക്കും. എടുത്തു പറയേണ്ടത് 2014 ആ വേൾഡ് കപ്പ് വിക്ടറി തന്നെയാണ്. ഫിലിപ്പ് ലാമിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അന്ന് വേൾഡ് കപ്പിനായി ഇറങ്ങിയത്. എക്സ്ട്രാ ടൈമിൽ മാരിയോ ഗോഡ്സിയുടെ ഗോളിലൂടെ അർജന്റീനയെ തോൽപ്പിച്ച് അവർ ജേതാക്കരായി. പിന്നീട് നമ്മൾ കാണുന്നത് തോൽവിയിലേക്ക് കൂപ്പുകൂത്തുന്ന ഒരു ജർമ്മൻ ടീമിനെയാണ്. 2018 വേൾഡ് കപ്പും 2020 യൂറോ കപ്പുമെല്ലാം ഇതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ തന്നെയാണ്. 2018 ഗ്രൂപ്പ് സ്റ്റേജ് പോലും കടക്കാനാവാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ജർമ്മൻ ടീമിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വിന്നോടെ 3 പോയിന്റുമായി അവസാന സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. അതുകൂടാതെ യൂറോ 2020 അവസാന 16 തോറ്റു പുറത്തു പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ യൂറോ 2020 മോശം പ്രകടനത്തോടെ മാനേജീരിയൽ കരിയർ വിട്ട് പുറത്തു പോകേണ്ട ഒരവസ്ഥ യുവാഹിം ലോയിന് വരികയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് കൂടിയായിരുന്ന ഹാൻസി ഫ്ലിക്കിനാണ് അവസരം ലഭിച്ചത്. അദ്ദേഹം വളരെ കാലമായി യുവാഹിം ലോയുടെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു. കൂടാതെ 2019 മുതൽ 2021 വരെ ബയൻ മ്യൂണിച്ചിൻ്റെ കോച്ചായിട്ടും അദ്ദേഹം സെർവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ജർമ്മൻ ടീമിൽ മുതൽക്കൂട്ടാകുന്നതിൽ യാതൊരു സംശയവുമില്ല. വളരെ ടാലൻ്റഡ് ആയ ഒരു ഒഫൻസീവ് നിര തന്നെ ജർമ്മൻ ടീമിനുണ്ട്. നമുക്കറിയാം തോമസ് മുള്ളർ, ടിമോ വേർണർ, ഗാൻബ്രി, ലീറോ സാനെ, മൂസിയാല തുടങ്ങിയ വളരെ ടാലൻ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അവരുടെ സ്ക്വാഡിൽ അവൈലബിൾ ആണ്. എന്നാൽ ചില പ്ലെയേഴ്സ് മോശം ഫോമിൽ തുടരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പല മത്സരങ്ങളിലും കണ്ടത്. എടുത്തു പറയേണ്ടത് ടിമോ വേർണറുടെയും കായ ഹാവേർട്സിൻ്റെയും ഒക്കെ ഫോം തന്നെയാണ്. ചെൽസിയിൽ നിന്ന് പോയതിനു ശേഷം ആർ ബി ലക്സിക്കിൽ ഒരു മുന്നേറ്റം നടത്താൻ ടിമോ വേർണർക്ക് കഴിഞ്ഞു എന്നുള്ളത് പോസിറ്റീവ് തന്നെയാണ്. എന്നാൽ കായ ഹാവേർട്സിൻ്റെ ഒരു മോശം ഫോം തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ വർഷം നമ്മൾ കണ്ടത്. ലീറോ സാനയും മൂസിയാലയും നല്ല ഫോമിൽ തന്നെയാണ് കളിക്കുന്നത്. ഇത് ഒരു പോസിറ്റീവ് തന്നെയാണ്. മിഡ്ഫീൽഡിലായാലും സിറ്റിക്ക് വേണ്ടി ഗുണ്ടവൻ ഗോൾ അടിക്കാനും ഗോൾ അടുപ്പിക്കാനും സാധിക്കുന്ന രീതിയിൽ കളിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇവിടെ കിമിച്ചിൻ്റെ സാന്നിധ്യവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. റിയൽ മാഡ്രിഡിലേക്ക് പോയതിനു ശേഷം അന്റോണിയോ റൂഡിഗറിൻ്റെ പെർഫോമൻസും വളരെ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അദ്ദേഹം സൂലയുടെയും ഹോഫ്മാൻ്റെയൊക്കെ കൂടെ ചേടുമ്പോൾ ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്യും എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ നേഷൻസ് ലീഗിലെ 5 മത്സരങ്ങളിൽ നിന്നും അവർ നേടാനായത് 1 ജയവും 3 ഡ്രോയും മാത്രമാണ്. ഇങ്ങനെ 3 സ്ഥാനത്താണ് ജർമ്മനി സ്ഥിതി ചെയ്യുന്നത്. അവസാന മത്സരത്തിൽ അവർ ഹംഗറിയോട് പരാജയപ്പെടുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. 2022 വേൾഡ് കപ്പിൽ ഗ്രൂപ്പ് ഇയിൽ ജപ്പാനും സ്പെയിനും ഒപ്പമാണ് ജർമ്മനി കളിക്കാൻ പോകുന്നത്. നമുക്കറിയാം ഒരു പരാജയമോ ഒരു ഡ്രോ തന്നെയോ ടീമിൻ്റെ ഇക്വേഷനിൽ തന്നെ മാറ്റിമറിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരവും വിജയിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇതൊരു നമ്പർ ഗെയിമായി മാറുന്നതും നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നേഷൻസ് ലീഗിലെ പെർഫോമൻസ് ഒരിക്കലും ആവർത്തിക്കാത്ത രീതിയിലായിരിക്കണം ജർമ്മനി പെർഫോം ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നമുക്കറിയാം ഹംഗറിയോട് തോറ്റതും പല ടീമിനോട് സമനില വഴങ്ങുന്നതും അവർക്ക് തിരിച്ചടിയാവുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ടീം ഒരു ഹയസ്റ്റ് പോയിന്റിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ഏർലി അപ്സെറ്റ് ഒക്കെ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് ഉണ്ടാകാൻ വളരെ വളരെ സാധ്യതയുള്ള ഒരു ടീം തന്നെയാണ് ജർമ്മനി. അപ്പോൾ എന്തായാലും നമുക്ക് പോസിറ്റീവായി ജർമ്മനി ശക്തമായി തിരിച്ചു വരും എന്ന് പ്രത്യാശിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റും താഴെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു പുതിയ വീഡിയോ ഇനിയും കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.